This is our video. We are unboxing and we are unboxing and we are unboxing. We have a bill. പിന്നെ എച്ച് ഡി ഡിഒയും ടെക്നോളജിയും ഈ മൗസിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ പുറകിൽ നമുക്ക് ഏതോ ഒരു കണ്ടിട്ട് കുറച്ചൊക്കെ പടം വന്നിട്ടുണ്ട്. ഓക്കെ, അകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ മൗസ് എന്ന് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ മൗസ് കേട്ടോ, യു എസ് ബി ടൈപ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗൈസ് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഗൈസ് ഏകദേശം 200 രൂപ പ്രൈസ് വരുന്നത്, അതായത് 199 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമുക്കൊരു ബട്ടൺ വന്നിട്ടുണ്ട്, ഇവിടെ നമുക്കൊരു ബട്ടൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീല്, ഇവിടെ ഒരു ബട്ടനും നമുക്ക് വീല് നിൽക്കുമ്പോൾ ഉണ്ട് ഗൈസ്. അപ്പം നല്ലൊരു മൗസ് കേട്ടോ. ഞാൻ ആമസോണിൽ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഇത് ചെറിയ സാധനമാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് ഭയങ്കര ഭീകര സാധനമായി പോയി ഗൈസ്. ഇവിടെയായിട്ട് നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെയായിട്ട് നമുക്ക് എന്തൊക്കെ എഴുതിയിട്ടുണ്ട് ഇത് നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്തിട്ട് വായിച്ചു. അപ്പം ഇതാണ് നമ്മുടെ സാധനം, പക്ക ഒരു മാറ്റ് ഫിനിഷിലാണ് ഈ സാധനം വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇങ്ങനെ മാറ്റ് ഫിനിഷ്, ബ്ലൂ കളർ മാറ്റ് ഫിനിഷ്. ഇതിൻ്റെ തന്നെ ഒത്തിരി മോഡൽസ് ഉണ്ട്, ഇതിൻ്റെ വില കൂടിയതും കുറഞ്ഞതായിട്ടുള്ളത്. അടിയിലും പറഞ്ഞാൽ പക്ക ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ് ഗൈസ് ഇതൊക്കെ. പക്ക ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ഫിനിഷിങ്. അതുപോലെ തന്നെ ദേ ഇവിടെ നമുക്ക് കാണാം ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള രണ്ട് നീലം, അതിൻ്റെ നടുക്കൊരു റെഡും വന്നിട്ടുണ്ട്. പിന്നെ സൈഡിലും ബാക്കി ഫുള്ള് നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് കളറാണ് വന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഭയങ്കര വലിയ സാധനമായി പോയി ഗൈസ് സത്യമായിട്ടും. അപ്പം നമുക്ക് ജസ്റ്റ് നമ്മുടെ ലാപ്പിൽ ഒന്ന് കുത്തി നോക്കാം, വർക്കിംഗ് ആണോന്ന്. ഗൈസ് നമുക്കപ്പം ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം, അതിന് മുമ്പ് നമുക്ക് മറ്റേ ഈ സാധനം ഒന്ന് അയച്ചെടുക്കണം. സത്യം പറഞ്ഞാൽ ഗൈസ് ഞാൻ അവരുടെ വെബ്സൈറ്റിൽ ചെന്ന് നോക്കിയായിരുന്നു, സാധനം നല്ല പ്രോഡക്റ്റാണ്. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് അവർ സാധനം അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. ഇത് അടിയിലായിട്ട് നമുക്ക് റെഡ് ലൈറ്റ് ഉണ്ട്, എല്ലാ മൗസിനുള്ള തന്നെ റെഡ് ലൈറ്റ് ഉണ്ട്. അതിന് ജസ്റ്റ് കൊള്ളാം കേട്ടോ, നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പൊളി സാധനം ഗൈസ്. ഓക്കെ, നമ്മുടെ ബമ്പർ ചിരി കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. സാധനം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതേ കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്, വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ് ഗൈസ്. ഓക്കെ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും സാധനം ഇത്തരം വലിപ്പം ഉണ്ടായിരുന്നു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഗൈസ് ഇതിൻ്റെ ആ ഒരു പുഷ് ബട്ടൻ്റെ ആ ഫോഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് കുറവാണ്, എന്നാൽ ഒത്തിരി ഹാർഡും അല്ല, എന്നാൽ അത്രയ്ക്ക് സോഫ്റ്റും അല്ല, ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ വീലെന്ന് പറയുന്നത് നമ്മുടെ സാധാ മൗസിനേക്കാളും കുറച്ചുകൂടെ സ്മൂത്തറാണ്. സാധാ മൗസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഒരു ലോക്ക് പോലെയല്ല വീഴുന്നത്, അതായത് ഇങ്ങനെ വെച്ച് വന്ന് വീഴും, ഇങ്ങനെ വെച്ച് വന്ന് വീഴും, ഇങ്ങനെ വെച്ച് വന്ന് വീഴും അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ് ചെറിയൊരു കട്ടിങ് പോലെ നമുക്ക് ഫീൽ ചെയ്തുള്ളൂ, പക്ഷേ വലിയ ഫീലിംഗ് ഇല്ല, ഭയങ്കര ഫിനിഷിംഗ് ആണ് സാധനത്തിന് കേട്ടോ. എനിക്കാണെങ്കിൽ അവർ സാധനം അയച്ചു തന്നാണ്, അപ്പം അവരുടെ വെബ്സൈറ്റ് ഞാൻ ഈ മൗസ് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവരെനിക്ക് സാധനം അയച്ചു തന്നത് റിവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ. ഓക്കെ, അപ്പം ഈ സാധനത്തിൻ്റെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഗൈസ് ഏകദേശം 200 രൂപ വരുന്നുള്ളൂ.
നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം ഗൈസ്. നല്ല നല്ല മൗസാണ്, എനിക്ക് വലിയതായിട്ട് തോന്നുന്നില്ല. ഓക്കെ, വലിയ കുഴപ്പങ്ങളുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം നല്ല മൗസാണ്. അപ്പം ഇതിൻ്റെ ആമസോണിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിലും കയറി നിങ്ങൾ ജസ്റ്റ് നോക്കണം. വെബ്സൈറ്റിലും ഈ മൗസ് മേടിക്കാൻ കിട്ടുന്നതാണ്. അഡ്കോം എന്നാണ് കമ്പനിയുടെ പേര്. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് അതിനകത്ത് കയറി നോക്കുക. ഞാൻ എല്ലാത്തിൻ്റെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ഇത് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആമസോണിൻ്റെ ലിങ്ക് നമ്മുടെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും മേടിച്ച് പൊളിക്കുക. പിന്നെ അതുപോലെ തന്നെ അവരുടെ തന്നെ വെബ്സൈറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം ജസ്റ്റ് അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കയറി നോക്കുക. ഓക്കെ, അപ്പോൾ പറ്റുന്നവർ ജസ്റ്റ് കയറി ഒന്ന് റിവ്യൂ കൂടെ ഇടുക ആമസോണിൽ മേടിക്കുകയാണെങ്കിലും. ഓക്കെ, അപ്പോൾ നല്ല സാധനമാണ്, കൊടുക്കാറ്റ സാധനമാണ് തകർത്ത്. ഓക്കെ, ആപ്പ് ഉള്ളവർക്കാണെങ്കിൽ നല്ലതായിരിക്കും ഗൈസ്. കാരണം ലാപ്പിൽ നമുക്ക് മൗസ് പാഡ്, ട്രാക്ക് പാഡ്, അതിൻ്റെ ട്രാക്ക് പാഡ് യൂസ് ചെയ്യാൻ നമുക്ക് കുറച്ച് പാടായിരിക്കും. ചെറിയ യൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതായിരിക്കും ഗൈസ് നല്ലത്. ഓക്കെ, പിന്നെ ഇവർ തന്നെ ഈ മൗസ് തന്നെയല്ല ഉള്ളത്, ഇവർക്ക് പല പല മൗസും അതുപോലെ തന്നെ എന്താ പറയുക ക്വാളിറ്റിയുള്ള മൗസും വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് അയച്ചു തന്ന സാധനം ഇതാണെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഗൈസ് പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സൈഡിക്കണം, ബെല്ലേക്കണം, അടിച്ചുപൊടിച്ചേക്കണം. ഓക്കെ, പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ തന്നെ ഫോളോ, ട്വിറ്റർ ഫോളോ തന്നെ ഫോളോ, എല്ലാത്തിൻ്റെ ലിങ്ക് നമ്മുടെ താഴെത്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഇതിൻ്റെ ആമസോണിൻ്റെ പർച്ചേസിൻ്റെ ലിങ്കും താഴെത്തിട്ടുണ്ട്. അല്ല, അവരുടെ വെബ്സൈറ്റിലെ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെത്തിട്ടേക്കാം. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നാളെ നമുക്ക് ക്രിക്കറ്റ് കാച്ച് വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.